ഒരൊറ്റ സുരേഷ് ഗോപി ചിത്രം മതി ഒരു സാധാരണ പൗരനെ പോലീസാക്കാൻ. പുള്ളേ, ഓർമ്മയുണ്ടോ ഈ മുഖം? നീ എന്താ സുരേഷ് ഗോപിക്ക് പഠിക്കാ? ഇനി അങ്ങനത്തെ ചീത്ത വാക്ക് നീ പറഞ്ഞോന്ന് ഞാൻ അറിഞ്ഞാൽ പല്ലല്ല നിന്റെ എല്ല് ഞാൻ ഒടിക്കും. ഓർമ്മയുണ്ടോടാ ഈ മുഖം? അന്ന് നിന്നെ കൈതൊട്ടതിന് മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി മുട്ടേ നിർത്തി എന്റെ തൊപ്പി തെറിപ്പിക്കാനുള്ള കൽപ്പന ഒപ്പുവെപ്പിച്ച് പാലക്കടവത്തെ നിന്റെ പടച്ച തമ്പുരാനെ വിളിക്കാൻ. മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കൊഴച്ച് നാല് നേരം മൃഷ്ടാനം വെട്ടിപിടുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ. എനിക്ക് ചേരില്ല. നിന്റെ തൊപ്പിയല്ല തലയാടെ വടിക്കും. എടോ കള്ളസാമി, ഒരു തവണ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് ദൈവം രാജി എഴുതി വെച്ചിട്ട് പകരം തന്നെ ആ സിംഹാസനത്തിൽ പിടിച്ചിരുത്തി എന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട. കേട്ടോടാ പുല്ലേ, നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കള്ള കടയാടി മോനെ. ആവട്ടെ, അന്ന് തിരിച്ചു വരും ചാക്കോച്ചി. ഇതങ്ങ് പിടിച്ച് ഉരുങ്ങി കളഞ്ഞിട്ട് തെരുവിൽ കൊണ്ട് നിർത്തം തന്നെ ഞാൻ പൊതുജന മധ്യത്തില് സൂക്ഷിച്ചോ. ഇനിയും നിന്റെ മറ്റേ കളികൾ ചല്ലണ്ടല്ലോ. അഡ്വാൻസ് കഴിച്ച് ബാക്കിയെല്ലാം കൂടെ എടുത്ത് ഒരു മലത്ത് മലത്തേച്ച് എന്റെ രസീതുകൾ കൈത്തരാം. ഇതൊക്കെ കുട്ടപ്പായുടെ ഒരു നമ്പർ അല്ലേ? തങ്ക മനസ്സിൻ പിലിക്കടവിലെ താമര പെൺപൂവേ. നിന്റെ കിനാവിൻ രാജകുമാരനോ രാവണിത്തേരുണ്ടോ? തങ്ക മനസ്സിൻ പിലിക്കടവിലെ താമര പെൺപൂവേ. നിന്റെ കിനാവിൻ രാജകുമാരനോ രാവണിത്തേരുണ്ടോ? സഭാപതിക്കുവേ